ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമോ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. പാണ്ഡവന്മാരുടെ മഹാപ്രസ്ഥാനം. തദ്ഗുണഗണങ്ങൾ രാജേന്ദ്രശേഖരത്വം കണ്ട് ഉൾക്കുതികേന പാണ്ഡുപുത്രരാൽ അനുദിനം ശിക്ഷിതനായുള്ളൊരു ബാലകൻ വളരും നാള്. കൃഷ്ണനന്ദനായ വിദൂരൻ നടേ തന്നെ തീർത്ഥങ്ങളാടി നടക്കുന്നവൻ പോന്നു വന്നു. പാർത്ഥിവനായ ധൃതരാഷ്ട്രാദി ബന്ധുക്കളെ കണ്ടും കൗതുകം വളർന്നഞ്ചാറു ദിനം പാർത്തു. കൊണ്ടു രാത്രിയിൽ ധൃതരാഷ്ട്രരെ കൊണ്ടുപോയാൻ പിറ്റേനാള് ഉഷകാലേ നിത്യകർമ്മവും ചെയ്തു. തെറ്റെന്നു ധർമാത്മജനച്ഛനെ കാൺമാൻ ചെന്നു. കണ്ടീല പിതാവിനെ എന്തെന്നന്വേഷിച്ചിട്ട് ഉണ്ടായ പരമാർത്ഥം കേട്ടവൻ ദുഃഖത്തോടെ കുമ്പിട്ടു വസിക്കുമ്പോൾ അൻപേഴും ശ്രീനാരദൻ മുമ്പിൽ വന്നാവിർഭവിച്ച് ഉണ്ടായ മനസ്താപം യുക്തിയുക്തങ്ങളായ വാക്യപീയൂഷം കൊടുത്ത് ഒക്കവേ ശമിപ്പിച്ചും ഭൂപതി വീരൻ തൻ്റെ സൽഗതിമാർക്കത്തോളം ബോധിപ്പിച്ചതായത ദീർഘമിച്ചിടും മുനീന്ദ്രോക്തി മാർഗോപശ്രേണ്യ വിശ്വാസഭക്ത്യാ ചെല്ലും കാലത്ത് മൃതരായോര് അച്ഛനും അമ്മമാർക്കും തച്ഛേഷക്രിയകളും കൃത്യ രാജ്യവും പരിപാലിച്ചു ധർമ്മത്തോടെ. വത്സരം 36 ചെന്നു അളവിന്ദ്രാത്മജൻ കൃഷ്ണനെ കാൺമാൻ ശ്രീമദ് ദ്വാരകായകം പൂക്കാൻ. കൃഷ്ണനും ഭൂപാരം തീർത്ഥാനന്ദപദം ചേർന്നാന് ജിഷ്ണുനന്ദനായ ജിഷ്ണുതാൻ ഭഗവാനേ. തൃഷ്ണയായി കണ്ടു വന്ദിച്ചങ്ങുടൻ പോന്നിടുവാൻ പോയവൻ കാലം 4 മാസം വൈകിയതെന്തോന്ന് ആയതെന്നറിയാഞ്ഞു ദുഃഖിച്ചു ധർമാത്മജൻ. ദുർനിമിത്തങ്ങൾ കണ്ടു ശങ്കിച്ചു സഹോദരൻ തന്നോട് സകലാത്മാവാകിയ ജഗന്മയൻ. പന്നകശായി വസുദേവനന്ദനൻ നമുക്ക് അന്നുണ്ടായ താപം തീർത്തനുദിനം രക്ഷിച്ച പരമാത്മാ തന്നെ ലോകപ്രാപ്തിക്ക് അക്കാലമവകാശമായിതോ. ഓ ശിവ ശിവ. കൃഷ്ണ രാമാത്മാ രാമ ഗോവിന്ദ ശിവരാമ ജിഷ്ണുജസഗേ പരിപാലയ കുലം മമ വിശ്വനായക ജഗൽപുണ്യമേ ദയാനിധേ ശാശ്വതാനന്ദപ്രഭോ ചരണം ശരണം മേ. ചിത്തത്തിലിത്തമൂർത്താർത്തു അത്തൽ ചൊല്ലിയിടും നേരം എത്രയും തേജോഹീനനായതി മന്ദം മന്ദം ദുഃഖമുൾക്കൊണ്ടു മുഖപത്മവും പാടിത്തളർന്ന് ഉൾക്കനം വിട്ടു കരഞ്ഞശ്രുക്കൾ തൂകി തൂകി ശക്രനന്ദനൻ വന്നു കൈതൊഴുതരികത്തു നിൽക്കുമ്പോൾ അവനുടെ പാവം
കണ്ടവനീശൻ. മിക്കതും അവസ്ഥകൾ കാമ്പിലറിഞ്ഞും ശ്രീകൃഷ്ണാദി യദുക്കൾ തൻ കുശലം വിചാരിച്ചാൻ. ശക്രജൻ തതുത്തരം ചൊല്ലുവാൻ വല്ലാഞ്ഞു. സന്തപ്തനാമവൻ പൊട്ടിക്കരഞ്ഞു ചൊല്ലിടി ഞാൻ. നമ്മുടെ സഖി കൃഷ്ണൻ നമ്മേയുമുപേക്ഷിച്ചു നിർമ്മലപദം പ്രാപിച്ചിടിനാൻ മുസലിയും. വന്മതം പൂണ്ടു തപോധനന്മാർ തന്നെ ചെന്നു നിർമൂലം സാമ്പാദികൾ വർഷിച്ച് ഉണ്ടായ ശാപാല്. വാരധി തീരത്തിങ്കൽ പൂരിതകൃതമായോര് ഏരേരകണിഷങ്ങൾ കൊണ്ടു തങ്ങളിൽ തന്നെ യാദവന്മാരും പ്രകരിച്ചു ചത്തൊടുങ്ങിനാന്. രാതി പൂണ്ടതു കണ്ടു മാധവപ്രിയകളും മാതാവും ജനകനും ഉഗ്രസേനാദികളും വീതിഹോത്രേനിൽ ചാടിക്കൂടിനാരെല്ലാവരും. ഞാനവർക്കെല്ലാം ഉദകക്രിയകളും ചെയ്തു ദീനനായി വിടകൊള്ളും നേരത്തു സമുദ്രവും. ദ്വാരാകപുരിയുടൻ വേഗേന മുക്കിക്കൂടി വേരോടുകൂടി പറഞ്ഞുയർന്നു സന്താനവും. നാരിമാരെയും വജ്രനാം അവനെയും കൊണ്ട് പാരാതെ വിടകൊണ്ടാൻ ആവതെന്തെനിക്കയ്യോ. ദേവകീ സൂനോ ജഗൽ പുണ്യ കാരുണ്യാംബുദേ, കേവലം സഖികളാരുള്ളതു നിന്നെപ്പോലെ സർവാപരാധങ്ങളെ സഹിച്ചു സദാകാലം. സർവാപത്തുകൾ ഞങ്ങൾക്കന്നൊന്നുണ്ടായതെല്ലാം തീർത്തു കാത്തിദാവ്യായ സാമ്രാജ്യലക്ഷ്മീപദേ, പ്രാപ്തി നൽകുവാൻ നമസ്തുഭ്യം അന്യകം വിഭോ. പാർത്തനീ വണ്ണം പറഞ്ഞാർത്തനായി കരഞ്ഞു തത്വാർത്ത കേട്ടതു നേരം ധർമ്മജനകന്താരിൽ ചീർത്ത സന്താപം. ചൊൽകീലീശ്വരൻ നടുങ്ങിയിടും ഓർത്തു പാർത്തോ നിജധൈര്യം കൊണ്ടവനീശൻ പേർത്തു നടക്കീ മുന്നം ഗ്രഹിച്ചിരുന്നോര് ആത്മജ്ഞാനത്താല്. അഖിലോശ്വരൻ തന്നെ കണ്ടും തൽപദാംബോജത്തിങ്കലമ്മാറു സകലവും കൽപ്പിച്ചു സമർപ്പിച്ചു വിശ്വസിച്ചനന്തരം രാഗാദിദോഷങ്ങളും മേഷണത്രയങ്ങളും ഭാഗവതാട്യൻ മറന്നേകാഗ്രേ സമബുദ്ധ്യ. കാലദോഷത്താലുള്ള കാലുഷ്യമെല്ലാം തീർത്തും മേലിൽ നല്ലതു വരുത്തിയിടുവാനർത്ഥിച്ചുടൻ സോദരമാതൃസാമന്താദികളോടുകൂടി സാദരം പരീക്ഷിത്തുന്ന് അഭിഷേകവും ചെയ്തു. രാജ്യമങ്ങവങ്കലന്മാരുടൻ സമർപ്പിച്ചു പൂജനായി മധുരയിൽ വജ്രനാമവനെയും ശൂരസേനാധിപത്യം വാഴ്കെന്നു വിധിച്ചു. തൽക്കാരണാത്മനീ ചേർത്താൻ ആശുപാവകനെയും സ്വധർമ്മനിഷ്ഠാപൂർവമുറപ്പിച്ചേവം പുനരധർമ്മഭീരു നൃപനസംഗാത്മനാതൂർണം സുവർണരത്നാഭരണാദികൾ ദാനം ചെയ്തും സുവർണ ശരീരമാത്രേണ താൻ നിവൃത്തനായി സ്വസ്ഥനായി വിരക്തനായി മുക്തനായി വിശുദ്ധനായി ദക്ഷിണേതരയായ ദിക്കിനു തുടങ്ങിനാൻ. ദക്ഷന്മാരാകും അനുജന്മാരും കൂടി പിമ്പെ മുക്തയാം ധ്രുവ രാജാത്മജയോടുകൂടി
സ്നിഗ്ധതയാലേ നടന്നിടിനാർ പിരിയാതെ. പിന്നാലെ പോകുന്നവരെല്ലാരും മരിച്ചു ഭൂമണ്ഡലം തന്നിൽ പതിക്കുന്നത് നോക്കിയിടാതെ. മന്നവൻ വടക്കോട്ടു പിന്നെയും നടന്നുടൻ തന്നെ ധർമ്മസ്ഥിതിക്ക് അന്തരം വന്നിടാതെ. വന്നോരു വൈമാനികൻ തന്നോടുകൂടി ചേർന്ന് ചെന്നുടൻ ഇന്ദ്രാലയം തന്നിൽ വാണരുളിനാൻ. ഖിന്നതയൊഴിഞ്ഞനുജാതികൾ തന്നെ കണ്ടും തന്നെ മൂലത്തിങ്കലെല്ലാരും ലയിച്ചാർ പോൽ. അടുത്ത ഭാഗം നാളെ.